എൻ്റെ കുളത്തിലെ പി എച്ച് വാല്യൂ 5.5 ആണ്. മത്സ്യങ്ങൾ ഒന്നും രണ്ടും ഒക്കെയായി ചാവുന്നുമുണ്ട്. ഈ കുളത്തിലെ പി എച്ച് വാല്യൂ 7 ലേക്ക് എത്തിക്കാൻ ഞാൻ എന്തു ചെയ്യണം? മറ്റൊരു സുഹൃത്തിന് കുളത്തിലെ പി എച്ച് വാല്യൂ 9 ഉള്ളത് 7 ലേക്ക് കൊണ്ടുവരണം. മത്സ്യകൃഷി, അത് ചെറിയ രീതിയിലാണെങ്കിലും അതല്ല വലിയ രീതിയിൽ ചെയ്യുകയാണെങ്കിലും വെള്ളത്തിൻ്റെ പി എച്ച് നോക്കണമെന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാം. എന്നാൽ ഇത്തരത്തിലുള്ള പി എച്ച് വ്യതിയാനങ്ങൾ പല സമയത്തും മത്സ്യ കർഷകരെ സംശയത്തിലാക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുടെ സംശയത്തിന് ഒരു മറുപടി എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലൂടെ മത്സ്യക്കുളത്തിലെ വെള്ളത്തിൻ്റെ പി എച്ച് എങ്ങനെ നല്ല രീതിയിൽ നിലനിർത്താമെന്ന് നോക്കാം. ഏവർക്കും ഒനിക്സ് അക്വാ ഫാമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻ്റ് ചെയ്യാവുന്നതാണ്. മത്സ്യകൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താൽപ്പര്യമുണ്ട് എങ്കിൽ www.onyxaqua.com എന്ന ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മത്സ്യക്കുളത്തിലെ വെള്ളത്തിൻ്റെ പി എച്ച് വാല്യൂ ഓരോ കർഷകരും എന്നും ശ്രദ്ധാപൂർവം മോണിറ്റർ ചെയ്യേണ്ടതുണ്ട്. വെള്ളത്തിലെ അസിഡിറ്റി അല്ലെങ്കിൽ ക്ഷാരത്തിൻ്റെ അളവാണ് പി എച്ച്. ഇത് കുളത്തിൽ വളരുന്ന മത്സ്യങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു ഘടകമാണ്. പി എച്ച് സ്കെയിൽ 0 മുതൽ 14 വരെയാണ്. അതിൽ 7 താഴെയുള്ള സംഖ്യകൾ ഉയർന്ന അസിഡിറ്റിയെ സൂചിപ്പിക്കുന്നു. അതുപോലെ 7 മുകളിലുള്ള സംഖ്യകൾ ഉയർന്ന ആൽക്കലിൻ സൂചിപ്പിക്കുന്നു. അതുപോലെ 7 എന്ന സംഖ്യ ഒരു ന്യൂട്രൽ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. ഒരു മത്സ്യക്കുളത്തിലെ വെള്ളത്തിൻ്റെ പി എച്ച് എന്നത് 7 നും 8 നും ഇടയിലായിരിക്കണം. പി എച്ച് വാല്യൂ ഒപ്റ്റിമം ലെവലിൽ അല്ല എങ്കിൽ അത് മത്സ്യങ്ങളുടെ വളർച്ചയെയും നിലനിൽപ്പിനെയും ബാധിക്കും. എന്നാലും പി എച്ച് വാല്യൂവിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾക്ക് പെട്ടെന്നു തന്നെ പ്രതിവിധികൾ കാണണമെന്നില്ല. ഉദാഹരണത്തിന്, പി എച്ച് വാല്യൂ 6.5 കുറഞ്ഞു അല്ലെങ്കിൽ 8 മുകളിൽ 8.5 കൂടി എന്ന് കരുതി പെട്ടെന്ന് മീനുകൾക്കൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. എന്നിരുന്നാലും പി എച്ച് അളവിൽ വലിയ മാറ്റങ്ങൾ ഒന്നും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ സ്ഥിരമായി പി എച്ച് ടെസ്റ്റ് ചെയ്ത് ഉറപ്പുവരുത്തണം. ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം മൂലമുണ്ടാകുന്ന കാർബൺ ഡയോക്സൈഡിൻ്റെ അളവിലുള്ള മാറ്റങ്ങൾ കാരണം കുളത്തിലെ ജലത്തിൻ്റെ പി എച്ച് സ്വാഭാവികമായും രാവും പകലും ഉടനീളം കുറയുകയും ഉയരുകയും ചെയ്യുന്നു. സൂര്യപ്രകാശം ഇല്ലാതിരിക്കുമ്പോൾ വെള്ളത്തിലെ സസ്യപ്ലവകങ്ങൾ ഫോട്ടോസിന്തസിസ് ചെയ്യാത്തതിനാൽ രാത്രിയിൽ പി എച്ച് കുറയുന്നു. അതുപോലെ സസ്യപ്ലവകങ്ങൾ ഒരു നിശ്ചിത സമയത്തേക്ക് ഫോട്ടോസിന്തസിസ് ചെയ്ത ശേഷം ഉച്ചതിരിഞ്ഞ് പി എച്ച് ഉയരുന്നു. പി എച്ച് ക്രമീകരിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് വെള്ളത്തിൽ ഇത്തരത്തിലുണ്ടാകുന്ന ദൈനംദിന സ്വാഭാവിക ഏറ്റക്കുറച്ചിലുകൾ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളത്തിൻ്റെ പി എച്ച് ടെസ്റ്റ് ചെയ്യാൻ പി എച്ച് മീറ്റർ അല്ലെങ്കിൽ പി എച്ച് സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങൾ ഫാമിൽ നൈസ് എന്ന കമ്പനിയുടെ പി എച്ച് സൊല്യൂഷൻ ആണ് ഉപയോഗിക്കുന്നത്. പി എച്ച് എങ്ങനെ ടെസ്റ്റ് ചെയ്യണമെന്ന് ഏത് കമ്പനിയുടെ പി എച്ച് സൊല്യൂഷനാണോ ഉപയോഗിക്കുന്നത് അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചായിരിക്കണം. വെള്ളത്തിൻ്റെ പി എച്ച് എങ്ങനെ ടെസ്റ്റ് ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ മുകളിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണാവുന്നതാണ്. നിങ്ങൾ ഒരു വലിയ നാച്ചുറൽ കുളത്തിലെ വെള്ളമാണ് ടെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ കുളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വെള്ളം ഒരു കപ്പിൽ ശേഖരിച്ച ശേഷം അതിൽ നിന്നും വേണം ടെസ്റ്റിന് വേണ്ട സാമ്പിൾ എടുക്കാൻ. അതല്ല, ഒരു ചെറിയ കുളം ആണ് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരല്പം വെള്ളം എടുത്താൽ മതി. വെള്ളം ടെസ്റ്റ് ചെയ്ത സമയത്ത് പി എച്ച് വാല്യൂ സാധാരണ വേണ്ടതിനേക്കാൾ കൂടുതലോ അല്ലെങ്കിൽ കുറവോ ആണ് എങ്കിൽ മത്സ്യക്കുളത്തിന് അടിത്തട്ടിൽ നിന്നും വേസ്റ്റ് അടങ്ങിയ 20% വെള്ളം മാറ്റി പുതിയ വെള്ളം നിറച്ചു കൊടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ വെള്ളം മാറ്റിയ ശേഷം വീണ്ടും വെള്ളത്തിൻ്റെ പി എച്ച് ടെസ്റ്റ് ചെയ്ത് വാല്യൂ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇനി വെള്ളത്തിൻ്റെ പി എച്ച് വാല്യൂ 7 താഴെയാണ് എന്നുണ്ടെങ്കിൽ അഥവാ 7 ഉയർത്തണം എങ്കിൽ എന്ത് ചെയ്യാമെന്ന് നോക്കാം. ഒന്നാമതായി കാൽസ്യം ഓക്സൈഡ് കുമ്മായം അഥവാ നീറ്റു കക്കാം. വെള്ളത്തിലെ പി എച്ച് കൂട്ടാൻ വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് കാൽസ്യം ഓക്സൈഡ് അഥവാ നീറ്റു കക്ക. ഇത് നമ്മുടെ നാട്ടിൽ വ്യാപകമായി കണ്ടുവരുന്ന ഒന്നാണ്.
വളക്കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടാറുണ്ട് ഇത്. ഇതൊരു ബക്കറ്റ് വെള്ളമെടുത്ത് അതിൽ നല്ല രീതിയിൽ കലക്കി ഒരല്പസമയം ഊറാൻ വെക്കുക. ഇങ്ങനെ നല്ല രീതിയിൽ ഊറിയ വെള്ളത്തിന്റെ തെളി മാത്രമെടുത്ത് മത്സ്യക്കുളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് നല്ല രീതിയിൽ കുളത്തിൽ മിക്സ് ആയ ശേഷം വീണ്ടും വെള്ളത്തിന്റെ പി എച്ച് മൂല്യം ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. വെള്ളത്തിൽ പെട്ടെന്നുണ്ടാവുന്ന പി എച്ച് വ്യതിയാനം മീനുകൾക്കും ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ മത്സ്യം വളരുന്ന കുളത്തിലെ പി എച്ച് വാല്യൂ ഉയർത്തേണ്ടതായിട്ടുണ്ട് എങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിച്ച് കുറേശ്ശെ കുറേശ്ശെ പി എച്ച് വാല്യൂ കൂട്ടിക്കൊണ്ടുവരേണ്ടതാണ്. രണ്ടാമതായി ഡോളോമൈറ്റ് അഥവാ കാൽഷ്യം മഗ്നീഷ്യം കാർബണേറ്റ്. ഡോളോമൈറ്റ് പി എച്ച് കുറക്കുമ്പോൾ അസിഡിക് കണ്ടീഷനിൽ ആസിഡുമായി റിയാക്ട് ചെയ്ത് കാർബൺ ഡയോക്സൈഡായിട്ട് മാറുന്നു. ഈ ഡോളോമൈറ്റ് എന്ന് പറയുന്ന സാധനം സാധാരണ രീതിയിൽ വളക്കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടാറുണ്ട്. ഇതൊരിക്കലും വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്ന ഒന്നല്ല. ഇത് നിശ്ചിത അളവിൽ എടുത്തിട്ട് ഒരൽപ്പം വെള്ളത്തിൽ കലക്കുക. അതിനുശേഷം അതിനടിയിൽ ഊറിക്കിടക്കുന്ന സോളിഡ് പാർട്സ് കൂടാതെ തെളി മാത്രം കുളത്തിലേക്ക് ഒഴിക്കുക. ശേഷം വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിച്ച് വീണ്ടും കലക്കുക. വീണ്ടും തെളി കുളത്തിലേക്ക് ഒഴിക്കുക. അതിനുശേഷം താഴെ അടിഞ്ഞു കിടക്കുന്ന സോളിഡ് പാർട്സ് ഒഴിവാക്കാവുന്നതാണ്. പി എച്ച് കൂട്ടാൻ ഡോളമേറ്റ് ആണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അതൊരു ക്ഷാരനിലയിലേക്ക് പോവുകയില്ല. ഇതൊരു പി എച്ച് ബഫറായി പ്രവർത്തിക്കുന്നു. ഇനി പി എച്ച് വാല്യൂ കൂടുതലാണ് എങ്കിൽ അത് എങ്ങനെ കുറക്കാമെന്ന് നോക്കാം. വെള്ളത്തിന്റെ പി എച്ച് കൂടുതലാണെങ്കിൽ വെള്ളത്തിന്റെ ക്ഷാരത കൂടുതലാണ് എന്നാണ് അർത്ഥം. വിവിധ രീതിയിലുള്ള ആസിഡുകൾ ഉപയോഗിച്ച് ഇതിനെ കുറച്ചു കൊണ്ടുവരാവുന്നതാണ്. ഒന്നാമതായി വിനെഗർ അഥവാ സുർക്ക. മീനുകൾ ഉള്ള കുളത്തിലാണ് വിനെഗർ ഉപയോഗിക്കുന്നത് എങ്കിൽ വളരെ നേർത്ത അളവിൽ മാത്രമേ ഉപയോഗിക്കാവൂ. ഒരു ബക്കറ്റിൽ കുളത്തിൽ നിന്നും വെള്ളമെടുത്ത ശേഷം അതിലേക്ക് ഒരു നിശ്ചിത അളവിൽ വിനെഗർ ചേർക്കുക. അത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം കുളത്തിന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തെളിച്ചു കൊടുക്കുക. ഒരല്പസമയത്തിന് ശേഷം വീണ്ടും പി എച്ച് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ സാവധാനത്തിൽ മാത്രമേ മത്സ്യങ്ങൾ വളരുന്ന കുളത്തിൽ പി എച്ച് വാല്യൂ കുറച്ചു കൊണ്ടുവരാൻ പാടുള്ളൂ. രണ്ടാമതായി ആലം അലുമിനിയം സൾഫേറ്റ്. ഉയർന്ന പി എച്ച് വാല്യൂ വളരെ പെട്ടെന്ന് കുറക്കാൻ വേണ്ടി ആലം അഥവാ അലുമിനിയം സൾഫേറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് സുരക്ഷിതവും താരതമ്യേന ചെലവ് കുറഞ്ഞതുമായ ഒരു രാസവസ്തുവാണ്. ഇത് ഞങ്ങളുടെ നാട്ടിൽ നാടൻ മരുന്ന് ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടാറുണ്ട്. ഇത് വെള്ളത്തിൽ പ്രതിപ്രവർത്തിച്ച് ഒരു ആസിഡ് ഉണ്ടാകുന്നു. 1000 ലിറ്റർ വെള്ളത്തിലേക്ക് 10 ഗ്രാം ആലം എന്ന രീതിയിൽ ഉപയോഗിച്ച് പി എച്ച് വാല്യൂ കുറക്കാവുന്നതാണ്. എന്നാൽ മീനുകൾ വളരുന്ന കുളമാണ് എന്നുണ്ടെങ്കിൽ വളരെ നേർപ്പിച്ച രീതിയിൽ മാത്രമേ ഉപയോഗിക്കാവൂ. അതുപോലെ ആലം ഉപയോഗിക്കുന്നത് കാരണം പി എച്ച് വാല്യൂ വളരെ പെട്ടെന്ന് തന്നെ ഒപ്റ്റിമം ലെവൽ ആയ 7 നിന്നും താഴെ പോകാൻ സാധ്യതയുണ്ട്. ഇത് വെള്ളത്തിൽ കലക്കി കുളത്തിലെ പല ഭാഗങ്ങളിലായി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആലം ചെറിയ കഷ്ണങ്ങളായി കിഴികെട്ടി പല ഭാഗങ്ങളിലായി കെട്ടിയിട്ട് കൊടുക്കാവുന്നതാണ്. കുളത്തിലേക്ക് നേരിട്ട് സൂര്യപ്രകാശം തട്ടുന്നത് കുറക്കാൻ സാധിച്ചാൽ വെള്ളത്തിന്റെ പി എച്ച് ഒരു പരിധിവരെ മാറ്റം വരാതെ നിലനിർത്താൻ സാധിക്കും. മത്സ്യം വളർത്തുന്നവർ വെള്ളത്തിന്റെ പി എച്ച് ടെസ്റ്റ് ചെയ്യുന്നത് ഒരു ശീലമാക്കാൻ ശ്രമിക്കണം. വെള്ളത്തിലുണ്ടാകുന്ന പി എച്ച് വ്യതിയാനം കാരണം മീനുകൾ ചത്തുപോകാൻ സാധ്യതയുണ്ട്. മത്സ്യകൃഷിയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻ്റ് ചെയ്യാവുന്നതാണ്. മത്സ്യകൃഷിയെക്കുറിച്ച് കൂടുതലറിയാൻ www.onyxaqua.com എന്ന ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.